ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തീയലാണ്. അത് വഴുതനങ്ങ കൊണ്ടുള്ള തീയലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ, വഴുതനങ്ങ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചതുരത്തിലാണേലും അരിയാം. പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി. ഇനി അതിന് ആവശ്യമായി തേങ്ങ വറുക്കാനുള്ള തേങ്ങ ചിരവിയത്, കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങൾ, വാളമ്പുളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എണ്ണയുപ്പ്. നമുക്ക് ആദ്യം ഈ വഴുതനങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ വഴറ്റാം. നമ്മൾ പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, നമുക്കതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒത്തിരി വഴന്ന് എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇത് വഴുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് തീയനുള്ള തേങ്ങ വറക്കാം. അതിൻ്റെ അകത്തോട്ട് രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ട് അത് ഇളക്കി കൊടുക്കാം. കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങ നല്ലപോലെ ഒരു റെഡിഷ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ടര സ്പൂൺ ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചെറുതായിട്ട് വഴന്ന് വരുമ്പം നമുക്ക് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ചെറു തീ വേണം ഇതെല്ലാം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമുക്കിനി ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുകൂടെ നല്ലപോലെ വഴറ്റിയെടുക്കുക. മുളക് പൊടി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മയത്തിൽ മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മുടെ വഴുതനങ്ങ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് വാളമ്പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലപോലെ ഇനി അത് വേവിക്കാം. ഇത് വേകണ സമയത്ത് നമുക്ക് തേങ്ങ വറുത്ത് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മുടെ വഴുതനങ്ങ നല്ലപോലെ വാളമ്പുളിയുടെ വെള്ളത്തിൽ നല്ലപോലെ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് അരച്ച അരപ്പ് ചേർക്കാം. നല്ലപോലെ കൂട്ടി ഒഴിപ്പിക്കുക. ഈ നേരത്ത് ആവശ്യത്തിന് ഉപ്പോ പുളിയോ പോരാത്ത ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ആവശ്യത്തിന് പുളിയോ ഉപ്പോ പോരാത്തതോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 5-6 മിനിറ്റ് നേരം ഇത് തിളപ്പിക്കണം. എന്നാലേ എല്ലാം കൂടെ ഒന്ന് ചേരത്തുള്ളൂ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അത് മാറ്റിയിട്ട് നമുക്കിതിനുള്ള ആവശ്യത്തിനുള്ള കടുക് വറുക്കാം. നമുക്ക് പാനിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക്, ചെറിയ ഉള്ളി, നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങ തീയൽ റെഡിയായിട്ടുണ്ട്.